ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ റെസിപ്പി ഒരു കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. സാധാരണ മലബാർ സ്നാക്കായ കിളിക്കൂട് എല്ലാവർക്കും അറിയാം. ഇത് അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുണ്ടാക്കിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗൾ എടുത്ത് അതിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം കുറച്ചായി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം കുറച്ചൊഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു തിക്ക് ബാറ്ററാക്കി എടുക്കണം. ബാറ്റർ ഒത്തിരി ലൂസായി പോവരുത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് രണ്ടും കൂടെ 1 ടീസ്പൂൺ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബജി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സെയിം ബാറ്റർ തന്നെയാണ് ഈ സ്നാക്കിന് ഉപയോഗിക്കുന്നത്. ഈ ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ് മിക്സ്ചറിലേക്ക് 1/2 കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത സേമിയയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഫ്രൈ ആയി കിട്ടിക്കോളും. ഇനി ഇത് ഈ എഗ് മിക്സ്ചറിൽ നന്നായി കുഴച്ചെടുക്കണം. സേമിയ പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇനി ഇതിൽ നിന്നും കുറച്ച് സേമിയ എടുത്ത് കയ്യിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതിൽ ആ എഗ് മിക്സ്ചർ കോട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ അരികൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഞാനൊരു 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും 1 എടുത്ത് ഈ ബാറ്ററിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഈ സേമിയയിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 1 റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടെണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആ സേമിയ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഇത് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടാക്കാൻ വെക്കണം. ഇത് ഓരോന്നായിട്ടിട്ട് വേണം
ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു സൈഡ് ഒന്ന് ആയിട്ടുണ്ട്, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചും മറിച്ചുവിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഈ സേമിയ ഒരു ഡാർക്ക് ബ്രൗൺ ആകുമ്പോൾ ഇത് ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതുപോലെ അടുത്തതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് സേമിയ എടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നടുഭാഗത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് ഷേപ്പ് ചെയ്തെടുക്കാം. അരികൊക്കെ ഇതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ബാറ്ററിൽ മുക്കി വെച്ച് കൊടുക്കാം. ഈ മുട്ട ബാറ്ററിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ കൈയൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി സേമിയ എടുത്ത് ഇതിൻ്റെ അരികിലേക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഏകദേശം മുട്ടയുടെ പകുതി ഭാഗം മാത്രം സേമിയ കവർ ചെയ്താൽ മതി. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു സൈഡ് ആയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ള മുട്ടകൾ കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കിളിക്കൂടിൻ്റെ റെസിപ്പി. സാധാരണ ഉണ്ടാക്കുന്ന കിളിക്കൂടല്ല, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് മുട്ട ബജി കൊണ്ടുണ്ടാക്കുന്ന ഒരു കിളിക്കൂട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക് യു.